Hello dear friends, Assalamu alaikum, Namaskaram, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ നിലമ്പൂരാണുള്ളത്. നമ്മളിപ്പോൾ കക്കാടംപൊയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലമ്പൂർ അകമ്പാടം കക്കാടംപൊയിലേക്ക് പോകുന്ന വഴി മൂലേപ്പാടം ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കായുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പബ്ലിക് പ്ലേസ് അല്ല, ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതിൻ്റെ ഈ ഒരു കയത്തിൻ്റെ ഒരു മറ്റൊരു ഭാഗം തന്നെ ഈ പാലത്തിൻ്റെ താഴേക്കായിട്ട് പബ്ലിക്കായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗത്തേക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചുറ്റും കാടാണ്. കാടിൻ്റെ ഒരു സൈഡിലൂടെയാണ് ഈ ഒരു കയം, ഈ ഒരു അരുവി പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം ഒഴുക്കൊന്നുമില്ല, നമുക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റിയൊക്കെ ഒരു സ്ഥലമാണ്. നല്ല വിജനമായ ഒരു സ്ഥലമാണ്. ഇവിടെ മൃഗങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല പക്ഷികളുടെ സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലിയർ വാട്ടറാണ്, നല്ല ക്രിസ്റ്റൽ വാട്ടറാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഇപ്പോൾ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളവിടെ വേസ്റ്റൊന്നും അവിടെ ഇടാൻ പാടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകളൊന്നും നമുക്ക് അവിടെ ഇടാൻ പാടില്ല. അതൊക്കെ നമ്മൾ വണ്ടിയിൽ തന്നെ സേഫായിട്ട് വെച്ചിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിനി കക്കാടംപൊയിലേക്ക് പോകുന്നത്. നിങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് കക്കാടംപൊയിൽ പോവുകയാണെങ്കിൽ പോകുന്ന വഴി തന്നെ നല്ല സേഫായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മൂലേപ്പാറ കയം. മൂലേപ്പാടം ബ്രിഡ്ജിന് താഴായിട്ടാണ് ഇത് വരുന്നത്. അവിടെ കുട്ടികൾക്കൊക്കെ കുളിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. അങ്ങനെ കക്കാടംപൊയിൽ അതുപോലെ തന്നെ ബ്രിട്ടീഷ് ബംഗ്ലാവിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് തേക്ക് മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ നിലമ്പൂർ വന്നാൽ എന്തായാലും നമ്മൾ തേക്ക് മ്യൂസിയത്തിലൊന്നും പോവാതിരിക്കാൻ പറ്റില്ല. കാരണം വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പഴക്കം ചെന്ന ഒരു മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. നമ്മൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. എൻട്രി ടിക്കറ്റ് വരുന്നത് 50 രൂപയാണ്. ആ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇങ്ങനെ നമ്മൾ മ്യൂസിയത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ നല്ലൊരു തേക്ക് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീക്കെൻഡിലാണ് ഇവിടേക്ക് പോയിട്ടുള്ളത്, അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ. ഈ ഒരു തേക്ക് മ്യൂസിയം വരുന്നത് ടൗണിൽ തന്നെയാണ്, നിലമ്പൂർ ടൗണിൽ തന്നെയാണ് തേക്ക് മ്യൂസിയം വരുന്നത്. നിലമ്പൂർ ടൗണിൽ നിന്ന് ഊട്ടി റോഡിന് 4 കിലോമീറ്റർ പോയാൽ നമുക്ക് തേക്ക് മ്യൂസിയത്തിൽ എത്താൻ പറ്റും. ഒരുപാട് പഴക്കമുള്ള തേക്ക് തടികളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഈ ഒരു കാണുന്നതൊക്കെ ഒറിജിനൽ തേക്ക് തന്നെയാണ്. തേക്കിൻ്റെ തടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നിലമ്പൂർ തേക്കിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു മ്യൂസിയത്തിലുള്ളത്. തേക്ക് വളർത്തലും അതിൻ്റെ പരിപാലനം അതിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് വിവരിച്ച് എഴുതിയിട്ടുണ്ട്.
ലോകത്ത് തന്നെ ഏറ്റവും നല്ല തേക്ക് കിട്ടുന്നത് നിലമ്പൂർ തേക്കാണ്. അപ്പോൾ ആ ഒരു തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഫർണിച്ചറൊക്കെ ഇവിടെ പോളിഷ് ചെയ്ത് നന്നാക്കി ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. $116 വർഷം പഴക്കമുള്ള തേക്കും തടികളൊക്കെ ഈ ഒരു മ്യൂസിയത്തിനുള്ളിലുണ്ട്. അപ്പോൾ പ്രാചീന കാലം തൊട്ട് തന്നെ മലബാർ തേക്കിൻ്റെ ഒരു പ്രാധാന്യം വേറെ തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നമ്മുടെ രാജ്യത്തിന് കിട്ടിയ നേട്ടങ്ങളിൽ ഒന്നാണ് ഈ ഒരു തേക്കിൻ തോട്ടം. അവർ നമുക്ക് അഭിമാനം കൊള്ളാൻ ഉണ്ടാക്കിയതല്ലെങ്കിലും ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനൊരു അഭിമാനമായിട്ടുള്ള ഒരു മ്യൂസിയമാണ് ഈ തേക്ക് മ്യൂസിയം. അതുപോലെ തന്നെ തേക്കിൻ്റെ സീഡുകളും അതുപോലെ തന്നെ തേക്കിൽ വരുന്ന ഷഡ്പദങ്ങൾ, ഇൻസെക്റ്റുകൾ അതൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് വന്നാൽ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ തേക്ക് മ്യൂസിയമൊക്കെ കണ്ട് നമ്മൾ അതിൻ്റെ പിറകുവശത്ത് തന്നെ നല്ലൊരു ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക. ഇവിടെ 2 തവളകൾ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പരിസ്ഥിതിയിൽ തവളകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ തവളകളുള്ള ഭാഗമൊക്കെ നല്ലൊരു ഏരിയ ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു അക്കേഷ്യ കാട് വരുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ചെറിയൊരു കിഡ്സ് പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്, ലില്ലീസിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. വാട്ടർ പ്ലാന്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഒരുപാട് അതിൻ്റെ പേരുകളും അതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗാർഡൻ്റെ സെക്ഷനിൽ ഒരുപാട് ഏരിയ നടന്ന് കാണാനുണ്ട്. ഞാൻ വളരെ ചുരുക്കിയിട്ടേ വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നാച്ചുറലായിട്ട് ഉണ്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, മാൻമെയ്ഡ് അല്ല. അപ്പോൾ അതൊന്ന് ഭംഗിയാക്കി എടുത്തതാണ് ഇവർ. ഈ ഒരു ഭാഗത്തായിട്ടൊരു വാച്ച് ടവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് നന്നായിട്ട് വലിപ്പമുണ്ട്. അതുപോലെ തന്നെ അതിന് സൈഡിലൊക്കെ നിറയെ മുള്ള് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പൂവിനേക്കാളും ഭംഗി ഈ ഒരു ഇതിൻ്റെ ലീഫിനാണ്. ഇതിൻ്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ഔഷധോദ്യാനം വരുന്നുണ്ട്. ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റും. അതിന് പറ്റിയ ഒരുപാട് ഏരിയ നമുക്ക് പല ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഏരിയയാണ്. ഒരുപാട് അതിന് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് നിലമ്പൂർ വരികയാണെങ്കിൽ മക്കൾക്ക് ഈ ഒരു തേക്ക് മ്യൂസിയം കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഈ ഗാർഡൻ ഔഷധ സസ്യങ്ങളെക്കുറിച്ചൊക്കെ മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ നല്ലൊരു അവസരമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെ തേക്ക് മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. നമുക്ക് മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു മ്യൂസിയമാണ്. മക്കൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.